Meaning friends, hope you are fine and well. I think you have heard or gone through the last topic, that is bronchogenic carcinoma, and you might have prepared notes. Today we can discuss another topic, that is pulmonary fibrosis. I think you have heard of pulmonary fibrosis. What actually pulmonary fibrosis is, that the lung tissue is not capable of regeneration. Once the lung tissue gets destroyed, it is destroyed forever. That's the main idea, or the, simply we can say pulmonary fibrosis like that. Then we have studied chronic bronchitis, bronchiectasis, etc. In all these conditions, the pulmonary fibrosis comes as a complication. So it usually presents as a complication of pulmonary diseases. Apart from that, pulmonary fibrosis can present as a primary disease also in certain conditions. So basically, what pulmonary fibrosis is, that the lung tissue gets replaced by fibrous tissue. So the lung tissue gets destroyed, may get destroyed by many reasons that we can discuss. Then how can we classify pulmonary fibrosis? That's the first thing. So we can classify pulmonary fibrosis into three: replacement fibrosis, focal fibrosis, and interstitial fibrosis. So once again I repeat, you can see in the screen itself, we can divide pulmonary fibrosis into three: replacement fibrosis, focal fibrosis, and interstitial fibrosis. Then we can discuss each and every condition. Then about replacement fibrosis. What are the causes of replacement fibrosis? It is listed here, and we go through the causes and or the etiological factor of fibrosis. There is an overlap of different conditions. So here, as a reason for replacement fibrosis, you can see pulmonary tuberculosis, bronchiectasis, lung abscess, pneumonia, fungal infection, pulmonary infarction, atelectasis, chronic pleural effusion, empyema, and even radiation of the lung. Then the next condition is focal fibrosis. The single important condition coming under, or a group of condition coming under focal fibrosis, is pneumocordiosis. Almost all conditions coming under pneumocordiosis. Then Then about interstitial fibrosis, there is a huge list coming under interstitial fibrosis. For example, fibrosing alveolitis is there, allergic alveolitis is there, progressive systemic sclerosis, rheumatoid lung, asbestosis, sarcoidosis, radiation injury, hemosiderosis, pulmonary edema, etc. Then we can go into detail of each and every fibrosis. First of all, replacement fibrosis. What is replacement fibrosis actually? So basically, you can divide pulmonary fibrosis into three: replacement, focal, and interstitial. Then what actually replacement fibrosis is? Here, the particular area of all the affected area gets transformed into a fibrotic area. Or there is a local affection. And that area gradually gets converted or gets fibrosed. Then about the extent of fibrosis, it is clearly localized, and the extent depends upon the parenchymal destruction. That's the main thing. And the most common cause of replacement fibrosis in India is tuberculosis. So as you know, tuberculosis affects mainly the upper part of the lung. So in the process of
the disease as a complication, of tuberculosis, the end result is pulmonary fibrosis or even cavitation. So the upper part gets fibrosed most commonly the upper part gets fibrosed. So in the replacement fibrosis, the area of destruction gradually gets fibrosed and that area is confined or restricted. That's the important finding you get in replacement fibrosis. Then about the clinical features. The clinical features of replacement fibrosis. Here the upper lobes are affected more frequently. When we consider tuberculosis, it is more important. Then suppose the right upper portion is affected. So as a result of fibrosis, we have discussed in physical examination, when there is fibrosis, there is flattening or flattening of chest. So the chest becomes asymmetrical or flattening of the affected side is there. So there can be drooping of shoulders or the movement restriction can be there. Then naturally what happens, one side fibrosis, the mediastinal structures gradually gets shifted towards the affected side or the side of pathology. Then when we percuss, the percussion node gets diminished. Over the area of fibrosis or over the area of solid consolidation or over a tumor, when we percuss, the percussion node is diminished. That's the important finding you get in examination. Then regarding other features, vocal fremitus and vocal resonance depend on the severity of fibrosis. Then in extensive fibrosis, vocal fremitus and resonance gets gradually reduced. Then, and if there is fibrothorax means fibrosis of pleural fibrosis would have been in the situation of the fibrothorax. Here the breath sounds are considerably diminished. Then there are other features also. That is pulmonary collapse. There can be pulmonary collapse. Pulmonary collapse DDI pulmonary collapse pulmonary collapse there is shift of midline structures, that is ipsilateral, that is shift of structures towards the side of pathology. അതിനകത്ത് നമുക്ക് റീപ്ലേസ്മെന്റ് ഫൈബ്രോസിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡിഡി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് പൾമറി കൊലാപ്സ് ആണ്. പൾമറി കൊലാപ്സിനകത്തും മിഡ് ലൈൻ സ്ട്രക്ചേഴ്സ് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട് ടുവേർഡ്സ് ദ സൈഡ് ഓഫ് പെഥോളജി. ബട്ട് അണ്ടർലൈൻ വി ക്യാൻ അനലൈസ് ഇറ്റ് വിത്ത് ദ പ്രസൻസ് ഓഫ് അണ്ടർലൈൻ സിംപ്റ്റം, അണ്ടർലൈൻ പെഥോളജി ഓർ ദ ഷോർട്ട് ഡ്യൂറേഷൻ ഓഫ് സിംപ്റ്റംസ്. ഫൈബ്രോസിസ് ഒക്കെ സംഭവിക്കുന്നത് ഒരു സ്ലോ ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ബട്ട് ഇൻ കേസ് ഓഫ് കൊലാപ്സ് ഇറ്റ് ഇസ് യൂഷ്വലി ബ്രിസ്ക്, പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കും യൂഷ്വലി. ബട്ട് മീഡിയസ്റ്റൽ ഷിഫ്റ്റ് നോക്കാന്നുണ്ടെങ്കിൽ രണ്ടും സെയിം ആണ്. ഇപ്സിലാറ്ററൽ ഷിഫ്റ്റോ ഷിഫ്റ്റിംഗ് ടുവേർഡ്സ് ദ സൈഡ് ഓഫ് പെത്തോളജി. സോ ദാറ്റ്സ് അബൌട്ട് റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ്. സോ ദ മെയിൻ കോസ് ഓഫ് റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ് ഇൻ ഇന്ത്യ ഈസ് ട്യൂബർക്കുലോസിസ്. അപ്പോൾ പാർട്സ് അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്സിലാറ്ററൽ ഷിഫ്റ്റ് ഓഫ് മിഡ് ലൈൻ സ്ട്രക്ചേഴ്സ്. ഓൾ ദീസ് ആർ ഇമ്പോർട്ടൻ്റ്. And then next fibrotic condition is focal fibrosis. Pathologically, we have focal fibrosis. It is mainly seen in pneumoconiosis, silicosis, asbestosis. We have focal fibrosis. We can see small nodular lesions. A particular area will come and can extend to the whole area of the lung. ഫോക്കലായിട്ടുള്ള ഫൈബ്രോട്ടിക് ലീഷൻസ് സ്കാറ്റർ ചെയ്തിട്ട് ത്രൂ ഔട്ട് ലങ് ഫീൽഡ്സ് കാണാൻ പറ്റും. ദാറ്റ് ഇസ് ദ ഫൈൻഡിങ് യു ഗെറ്റ് ഇൻ ഫോക്കൽ ഫൈബ്രോസിസ്. ദൻ ഫൈനലി ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിസ്. ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിനകത്ത് ഇറ്റ് ഇസ് ആൻഡ് റിസൾട്ട് ഓഫ് ഇൻഡസ്ട്രീഷ്യൽ ലങ് ഡിസീസസ് മെയിൻലി. ദൻ വാട്ട് ഈസ് ആക്ച്വലി ഇൻഡസ്ട്രീഷ്യം? ഇൻഡസ്ട്രീഷ്യം എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് യു ഓൾ നോ. ദാറ്റ്സ് ദ ടിഷ്യു സപ്പോർട്ടിങ് ദ എയർവേസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ടിഷ്യൂ ആണ് നമ്മൾ യൂഷ്വലി ഇൻഡസ്ട്രീഷ്യം എന്ന് പറയുന്നത്. അതിനകത്തുള്ളൊരു പ്രത്യേകത പതോളജിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു
clinical features ഒക്കെ വരുമ്പോഴത്തേന് ദർ ആർ സ്ലൈറ്റ് ഡിഫറൻസസ് ബേസിക്കലി ഓൾ ദീസ് ആർ ഫൈബ്രോസിസ് ബട്ട് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ വരുമ്പോഴത്തേന് കുറച്ചൊക്കെ ഡിഫറൻസസ് ഇതിനകത്ത് നമുക്ക് അറിയാൻ പറ്റും. ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിസ് എന്ന് പറയുമ്പോൾ ഇറ്റ് അഫക്ട്സ് ലങ്സ് ജനറലി, ജനറലി എല്ലാ കോമൺ ആയിട്ടെല്ലാ ഏരിയയിലും അഫക്റ്റ് ചെയ്യുന്ന കാരണം ദർ ഈസ് നോ മാർക്ക്ഡ് ഷിഫ്റ്റ് ഓഫ് മിഡ് ലൈൻ സ്ട്രക്ചേഴ്സ്. അതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ ദിസ് റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ്. ഇൻ റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ് ദർ ഈസ് ഷിഫ്റ്റ് ഓഫ് മിഡ് ലൈൻ സ്ട്രക്ചേഴ്സ് ടു ദ സൈഡ് ഓഫ് പതോളജി ഓർ ഇപ്സിലാറ്ററൽ ഷിഫ്റ്റ് ഈസ് ദർ. ബട്ട് വെൻ വി കൺസിഡർ ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിസ് ദർ ഇസ് നോ മാർക്ക്ഡ് ഷിഫ്റ്റ് ഓഫ് മിഡ് ലൈൻ സ്ട്രക്ചേഴ്സ് ബിക്കോസ് ദർ ഇസ് ഈക്വൽ പുൾ ഫ്രം ബോത്ത് സൈഡ്സ്. അല്ലെങ്കിൽ ലങ്സിൻ്റെ എല്ലാ ഏരിയയിലും യൂണിഫോം ആയിട്ട് ഫൈബ്രോസ് ഡൗണ് കാരണമാണ്. ആൻഡ് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് കുഡ് ബി ഇൻഹലേഷൻ ഓഫ് നോക്ഷ്യസ് ഏജൻസ് അല്ലെങ്കിൽ ഇഞ്ചുറിയസ് ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ഒക്കെ ഇൻഹേൽ ചെയ്യുന്നതുകൊണ്ടാവാം ഓർ നോക്ഷ്യസ് ഏജൻസ് കമ്മിങ് ത്രൂ ദ വാസ്കുലേച്ചർ ബ്ലഡ് ബ്ലഡിൽ കൂടെ വരുന്നതാവാം. എനിവേ ഇറ്റ് ഡിസ്ട്രോയ്സ് ഓർ ഡിസ്റപ്റ്റ് ദ ആലിയോള കാപ്പിലറി മെംബ്രെയിൻ ആൻഡ് ദർ ഇസ് ഡിറേഞ്ച്മെൻറ്റ് ആൻഡ് ഡിസ്റ്റോർഷൻ ഓഫ് ദിസ് ആലിയോള കാപ്പിലറി മെംബ്രെയിൻ ഫൈനലി ലീഡിംഗ് ടു ആൽവിയോളൈറ്റിസ് ആൻഡ് എൻഡിങ് അപ്പ് ഇൻ ഫൈബ്രോസിസ്. ദാറ്റ്സ് എ പതോളജിക്കൽ ചേഞ്ച് യു ഗെറ്റ് ഇൻ ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിസ്. ദെൻ റിഗാർഡിംഗ് ദ സിംറ്റമറ്റോളജി, ദ മെയിൻ സിംറ്റം യു ഗെറ്റ് ഇൻ ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിസ് ഡിസ്നിയ, ഡിസ്നിയ ആണ്. ദെൻ ഫ്രീക്വൻറ്റ് ഇൻഫെക്ഷൻസ് ആർ ദെയർ ആൻഡ് ഈസ് അസോസിയേറ്റഡ് വിത്ത് ക്രോണിക് കോർ പൾമണറി. കോർ പൾമണറി യു നോ ദാറ്റ് ഈസ് ഹാർട്ട് ഡിസീസ് സെക്കൻഡറി ടു ലങ് ഡിസീസ്. ദെൻ എക്സാമിൻ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ ക്ലബ്ബിങ് ഈസ് ദെയർ, ഇൻക്രീസ്ഡ് റെസ്പിറേറ്ററി ഡോട്ട് ടാക്കിമിയ ഈസ് ദെയർ. ദെൻ ഗ്രാജുവലി സൈനോസിസ് ഡെവലപ്പ് ചെയ്ത് വരാം. ദെൻ ഡിക്രീസ് ഇൻ റെസ്പിറേറ്ററി മൂവ്മെൻറ്റ്സ്, ഡിക്രീസ് ഇൻ ബ്രത്ത് സൗണ്ട്സ് ഈസ് ദെയർ. റെയിൽസ് അല്ലെങ്കിൽ ക്രെപ്പിറ്റസ് ക്യാൻ ബി ദെയർ ഓൺ ആഫ്റ്റർ കഫിങ്. ദെൻ ഹാർട്ട് കോൾപ്രമിനെ ഡെവലപ്പ് ചെയ്ത് വരാമെന്നുണ്ടെങ്കിൽ എസെൻഷ്യലി ദർ ഇസ് റൈറ്റ് വെൻട്രിക്കുലർ എൻലാർജ്മെൻറ്റ്. ദെൻ പൾമറി ഹൈപ്പർ ടെൻഷൻ ക്യാൻ ബി ദർ. ദെൻ എക്സ്റേസ് ഒക്കെ എടുത്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ഫൈബ്രോസിസ് വരുന്ന കാരണം ജനറലൈസ്ഡ് ലോസ് ഓഫ് ട്രാൻസ്ലൂസൻസി ആൻഡ് ഇൻക്രീസ് റെറ്റിക്കുലേഷൻ. റെറ്റിക്കുലേഷൻ എന്ന് പറയുന്നത് ഫൈനൽ സ്റ്റേജിലോട്ടൊക്കെ വരുമ്പോഴാണ് മെഷർവർക്ക് പോലുള്ള അപ്പിയറൻസ് കാണാൻ പറ്റും. ഫൈബ്രോസിസിൻ്റെ എൻ സ്റ്റേജിൽ കാണുന്നതാണ്. ഫൈൻ ക്യാവിറ്റീസ് ഒക്കെ വരുന്ന കാരണം ബ്രോങ്കിക്ടാസിൻ്റെ കോംപ്ലിക്കേഷൻ പോലെ തന്നെ ക്യാൻ സി റെറ്റിക്കുലേഷൻ. ദാറ്റ്സ് ദ ഫൈൻഡിങ് യു ഗെറ്റ് ഇൻ റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ്. ദെൻ അബൌട്ട് ദ കോഴ്സ് ആൻഡ് പ്രോഗ്നോസിസ് ഓഫ് ഫൈബ്രോസിസ് ഇൻ ജനറൽ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് രണ്ടെണ്ണത്തിൻ്റെ കാര്യം നമുക്ക് മെയിനായിട്ട് പറയാൻ പറ്റും. ദാറ്റ് ഈസ് റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ്. റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ് നേരത്തെ പറഞ്ഞു, ഇറ്റ് ഈസ് ഏതെങ്കിലും ഒരു ഫോക്കൽ ഡിസീസ് ഒരു ലോക്കൽ ഡിസീസിനെ കുറിച്ചിട്ട് ഫോളോ ചെയ്തിട്ടായിരിക്കും ഫൈബ്രോസിസ് വരുന്നത്. സോ ഒരു പർട്ടിക്കുലർ ഏരിയ ഓഫ് ഡിസ്ട്രക്ഷൻ ഈസ് ദെയർ ആൻഡ് ഫൈബ്രോസിസ് ലിമിറ്റഡ് ടു ദാറ്റ് ഏരിയ അലോൺ. ദ റെസ്റ്റ് ഓഫ് ദ ലങ് ഈസ് നോർമൽ. സോ ദ പ്രോഗ്നോസിസ് ഓഫ് റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ് കമ്പാരിറ്റീവ്ലി ബെറ്റർ ദാൻ അതർ ടു ഫൈബ്രോസിസ് വലിയ പ്രോബ്ലം ഇല്ലെന്ന് പറയാം റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ്. ദെൻ ഫോക്കൽ ഫൈബ്രോസിസ് ആണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇറ്റ് ഫോളോസ് ന്യൂമോക്കോണോസിസ് അല്ലെങ്കിൽ ഓക്കുപേഷണൽ ലങ് ഡിസീസിനൊക്കെ ഫോളോ ചെയ്തിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ഇറ്റ് ഈസ് ഗ്രാജുവലി പ്രോഗ്രസിങ്, ഗ്രാജുവലി പ്രോഗ്രസ് ചെയ്ത് വരുന്ന ഒരു കണ്ടീഷൻ ആണ്. അഗെയിൻ അത്ര നന്നാവുന്നു പറയാൻ വരിക. ഇറ്റ് ഡിപ്പെൻഡ്സ് ഓൺ ദ ഓക്കുപേഷൻ എക്സ്പോഷർ. ദെൻ മൂന്നാമത് ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രോബ്ലമാറ്റിക് ആണ്. ഇറ്റ് ഗ്രാജുവലി പ്രോഗ്രസസ് ആൻഡ് ദ ലൈഫ് ഈസ് കൺസിഡറബിളി ഷോർട്ട് ആൻഡ് ഇൻ ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിസ്. ആൻഡ് അത് അഗെയിൻ ക്ലാസിഫൈ ചെയ്ത ഇൻഡസ്ട്രീഷ്യൽ ഡിസീസ് നോൺ കോസ് അൺനോൺ കോസ് എന്നൊക്കെ പറഞ്ഞ് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. സർട്ടൺ ഇൻഡസ്ട്രീഷ്യൽ ഡിസീസ് ആർ ഹാവിങ് അൺനോൺ എറ്റിയോളജിയോ പ്രത്യേകിച്ച് ഒരു എറ്റിയോളജിയൽ ഫാക്ടർ അട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാത്ത ഇതുണ്ട്. ഇഡിയോപതി പൾമറി ഫൈബ്രോസിസ് എന്നൊക്കെ പറയും. ദ സിറ്റുവേഷൻ ഗ്രാജുവലി പ്രോഗ്രസ് ആൻഡ് ഡിസ്നിയൊക്കെ കൂടി കൂടി വരും, കഫ് കൂടി കൂടി വരുന്ന സിറ്റുവേഷനൊക്കെ വരാം. ഫൈനലി എൻഡിങ് ഇൻ റെസ്പിറേറ്ററി ഫെയിലിയർ ആൻഡ് ഹാർട്ട് ഫെയിലിയർ. സോ അതിൻ്റെ കോംപ്ലിക്കേഷൻ ആയിട്ട് ഇതിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നത് സർക്കുലേറ്ററി ഓർ റെസ്പിറേറ്ററി ഫെയിലിയർ ആണ്. എങ്ങനെ ജനറലായിട്ട് നമുക്ക് മാനേജ്മെൻറ്റ് ഫൈബ്രോസിൻ്റെ മാനേജ്മെൻറ്റ് നോക്കുകയെന്നുണ്ടെങ്കിൽ
രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നത്. ഒന്ന്, ഞാൻ പറഞ്ഞു ഓൾറെഡി ഫൈബ്രോസിസ് എല്ലാത്തിൻ്റെയും കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. യൂഷ്വലി പ്രൈമറി ഡിസീസ് അല്ലാതെ വരുന്നതല്ല, ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്ന. സോ അതിനകത്തൊക്കെ എല്ലാം ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഇറ്റിയോളജിക്കൽ ഫാക്ടർ നമുക്ക് അസോസിയേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്ന സ്മോക്കിംഗ് ആണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ അവോയ്ഡൻസ് ഓഫ് സ്മോക്കിംഗ് ഈസ് ഇമ്പോർട്ടൻറ്റ്. ദെൻ ട്രീറ്റ്മെൻറ്റ് ഓഫ് ഇൻറ്റർകറൻറ്റ് ഇൻഫെക്ഷൻ. ദെൻ ഒബീസ് ആയിട്ടുള്ള പേഷ്യൻ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഹാവ് ടു റെഡ്യൂസ് ദ വെയ്റ്റ്. ദെൻ വി ക്യാൻ അഡ്വൈസ് റെസ്പിറേറ്ററി എക്സസൈസസ്, ബ്രീത്തിങ് എക്സസൈസസ് അഡ്വൈസ് ചെയ്യാം. റെസ്പിറേറ്ററി വെന്റിലേറ്ററി കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. സോ വി ക്യാൻ അഡ്വൈസ് റെസ്പിറേറ്ററി എക്സസൈസസ്. ദെൻ ഇഫ് ദർ ഈസ് എനി സ്പെസിഫിക് ട്രീറ്റ് അണ്ടർലൈൻ കോസ്, അതെങ്കിലൊരു പ്രത്യേക ഡിസീസ് ഐസല നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വി ക്യാൻ ട്രീറ്റ് ദാറ്റ് പെർട്ടിക്കുലർ ഡിസീസ്. അതുവഴി നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ലിമിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അലോപ്പതി വേ ഓഫ് ട്രീറ്റ്മെൻറ് എന്ന് പറയുന്നത് കോർട്ടിക്കോസ്റ്റിയറോയിഡ്സ് അല്ലെങ്കിൽ ഇമ്യൂണോ സപ്രസൻ ഡ്രഗ്സ് ഒക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഫൈനലി ലങ് ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. ഒരു രക്ഷയില്ലെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ലങ് ട്രാൻസ്പ്ലാന്റേഷൻ. അത് എക്സ്റ്റെൻസീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്നില്ലെങ്കിൽ മാത്രമാണ് അതൊക്കെ യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. അതർവൈസ് നമുക്ക് അതൊന്നും അഡ്വക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഇൻ ജനറൽ ഇത്രയൊക്കെയാണ് നമുക്ക് പൾമറി ഫൈബ്രോസിസ് ഒരു ഔട്ട്ലൈൻ പറയാൻ പറ്റുന്നത്. സോ വാട്ട് ഈസ് പൾമറി ഫൈബ്രോസിസ്? ആക്ച്വലി ലങ് ടിഷ്യൂ റീപ്ലേസ് ഫൈബ്രോസ് ടിഷ്യൂ ആയിട്ട് റീപ്ലേസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് പൾമറി ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. ഇറ്റ് യൂഷ്വലി കംസ് ആസ് എ കോംപ്ലിക്കേഷൻ ഓഫ് അതർ ഡിസീസസ്. ആൻഡ് വി ക്യാൻ ഡിവൈഡ് പൾമറി ഫൈബ്രോസിസ് ഇൻ ടു ത്രീ, ബേസിക്കലി ത്രീ. ദിസ് റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ്, ഫോക്കൽ ഫൈബ്രോസിസ് ആൻഡ് ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിസ്. ദെൻ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. റീപ്ലേസ്മെൻറ്റ് ഫൈബ്രോസിസ് കുറച്ച് നല്ല പ്രോഗ്നോസിസ് ആണ്, പെർട്ടിക്കുലർ ഏരിയ മാത്രം അഫക്റ്റ് ചെയ്ത് വരുന്നു. അപ്പോൾ ഫൈബ്രോസിസ് അവിടെ മാത്രം പെർസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. ഫോക്കൽ ഫൈബ്രോസിസ് എന്ന് പറയുന്നത് മെയിൻലി ന്യൂമോകോണിയോസിസ് പോലുള്ള കണ്ടീഷൻസിൽ കാണുന്നതാണ്, അല്ലെങ്കിൽ ഓക്കുപേഷൻ എക്സ്പോഷർ സിലിക്കോസിസ് പോലുള്ള കണ്ടീഷൻസിൽ വരുന്നതാണ്. അതിനകത്ത് നോഡുലാർ ഒപ്പാസിറ്റീസ് നമുക്ക് എക്സ്റേയിലൊക്കെ കാണാൻ പറ്റുന്ന സിറ്റുവേഷനാണ്. പിന്നെ തേർഡ് പാർട്ട്, മൂന്നാമത്തെ ഇതാണ് ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസ് എന്ന് പറയുന്നത്. ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസ് ആണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഫൈബ്രോസ് എന്ന് പറയുന്നത്. യൂഷ്വലി പ്രോഗ്രസ് ചെയ്തിട്ട് റെസ്പിറേറ്ററി ഫെയിലിയറിലേക്കും ഹാർട്ട് ഫെയിലിയറിലേക്കും ഒക്കെ പോകാൻ സാധ്യതയുള്ള സിറ്റുവേഷനാണ് ഇൻഡസ്ട്രീഷ്യൽ ഫൈബ്രോസിസ്. സോ ദാറ്റ്സ് അബൌട്ട് പൾമറി ഫൈബ്രോസ്. വി ക്യാൻ ഡിസ്കസ് മെഡിസിൻസ് ഇൻ ഇൻ ഇൻഡസ്ട്രീഷ്യൽ ഡിസീസസ്. നമുക്ക് ഇൻഡസ്ട്രീഷ്യൽ ഡിസീസിനെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. താങ്ക് യു. നിങ്ങൾ റെഫർ ചെയ്യുക, പ്ലീസ് ഗിവ് മീ ഫീഡ്ബാക്ക്. ഓക്കെ, താങ്ക് യു.